ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ് എവരിബഡി. ഞാൻ അബുട്ടി പത്തനാപുരം. ഞങ്ങൾ എൻജോയ്മെൻ്റ് ഭാഗമായിട്ട് ഇന്ന് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു ട്രക്കിംഗ് ആണ്. ഞങ്ങളൊരു 8 അംഗ സംഘം ഉണ്ട്. ഞങ്ങൾ രാവിലെ 5:30 പുറപ്പെട്ടതാണ്. ഏതാണ്ട് ഖോർഫക്കാനിൽ മലൻ്റെ അടുത്ത് എത്താറായി. ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ വേറൊരു വണ്ടിയിലുണ്ട്. ഇപ്പം ഞങ്ങളെ കൂടെ ഉള്ളത് ഒന്ന് റഷീദ്, ഫ്രണ്ട് റഷീദ്, ഒരു ഹായ് പറഞ്ഞോ. ഹായ്. മുജീബ്, അരീക്കോട്. മൻസൂർ, ഖൽപകഞ്ചേരി. ബാക്കി ഫ്രണ്ട്സൊക്കെ വണ്ടിയിലാണുള്ളത്, വേറൊരു വണ്ടിയിലാണ്. ഞങ്ങളവിടെ എത്തിയിട്ട് ട്രക്കിംഗ് ആരംഭിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും പരിചയപ്പെടുത്തി തരാം. ഓക്കെ. മലയോട് അടുക്കും തോറും നല്ല വ്യൂ ആണ്. ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയിലാണ്. ഇനി കയറുമ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞു തരാം. ഞങ്ങളിപ്പം മല കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാണ് സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു വ്യൂ താഴോട്ടുള്ള. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാലും ഞങ്ങൾ എൻജോയ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് കാണിക്കണം. ഞങ്ങൾ ടീമെല്ലാവരും എത്തിയിട്ടുണ്ട്. ട്രക്കിങ്ങിനുള്ള സ്റ്റാർട്ടിങ്ങിലാണ്. ഇപ്പൊ കൂട്ടത്തിൽ ഏറ്റവും ചെറുപ്പക്കാരനായിട്ടുള്ള പ്രായം, ഏറ്റവും പ്രായം കുറഞ്ഞ നേതൃത്വം കൊടുക്കുന്ന ആള് വളരെ ആകണം. ഞങ്ങളൊരു ഇൻസ്ട്രക്ടറും കൂടി വേണം. കൽപ്പഞ്ചേരി, കൽപ്പഞ്ചേരി സ്വദേശം. അടുത്തത് ഞങ്ങൾ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി എന്ന് പറയാം, മുസ്തഫ. മുസ്തഫ, ഒരു ഹായ് പറഞ്ഞോ. നല്ലൊരു ഫുട്ബോൾ പ്ലെയർ ആണ്. പക്ഷെ മല എങ്ങനെ കയറുന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. സംഗതി ഫുട്ബോൾ പ്ലെയർ ആണ്. പക്ഷെ അത് നമുക്ക് പറയാം. ഓക്കെ. സ്ഥലം വെങ്ങാട്, പെന്തമണ്ണ. ഇതാ, ഇത് അഷ്റഫ് കോൽപ്പാട്ട്, തിരൂരാണ് സ്വദേശം. ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ഞങ്ങളിത് നാളെ നല്ല എക്സൈറ്റഡ് ആണ്. ആശ്രഫ്, അവർ ഹായ് പറഞ്ഞോ. നമ്മൾ നേരത്തെ പരിചയപ്പെട്ട്. മുജീബ്, അരീക്കോട്. വളവന്നൂർ, മൻസൂർ. അവിടെ നമ്മളെ അതാ അടുത്ത നമ്മളെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരൻ അബ്ബാസക്ക. ഞങ്ങളെ നയിക്കുകയാണ്. ആണ് അത്ര എക്സൈറ്റഡ് ആണ്. അബ്ബാസക്ക ഒരു ഹായ് പറഞ്ഞത്. അതെ, ഞങ്ങളെ മൗണ്ടൈൻ തുടക്കാണ്. ടീമൊക്കെ അത് കയറി പോണ്. ഓക്കെ, കയറാൻ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ എല്ലാവരും മുന്നിൽ പോകുന്നുണ്ട്. ഞാൻ ഈ ബ്ലോഗിൻ്റെ ഭാഗമായിട്ട് കുറച്ച് വേക്കിലാണുള്ളത്. പക്ഷെ ഒരു നല്ല അനുഭവം തന്നെയാണ്. അപ്പോ എന്താ സീനൊക്കെ അല്ലേ, ഫുൾ ബീച്ചും ഫുൾ പച്ചപ്പ്. ഇത് നമുക്ക് നാച്ചുറലാണ്. ഇത് നാച്ചുറലാണ്. ഇതൊക്കെ കാണേണ്ട വ്യൂ തന്നെയാണ്. ഇത് കലക്കി അടിച്ച് പൊളിച്ചില്ലേ. അപ്പൊ ഇതുവരെ കേറിയതല്ല ശരിക്കുള്ള മല, ഇനി കേറാനുള്ളതാണ് മല. ഇപ്പൊ എല്ലാരും കുറച്ചൊരു ക്ഷീണം അനുഭവിച്ചിട്ടുണ്ട്. അതാ, ഇതിൻ്റെ ടോപ്പിലെത്തണം. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തൊരു മല ഉണ്ട്, അങ്ങോട്ടും കയറണം. ഏതായാലും കയറിയൊക്കെ, എവിടെ എത്തുന്നൊന്നും അറിയില്ല. ഇതാരും ടയർഡല്ല, സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് കുറച്ചും കൂടി കഴിഞ്ഞാൽ അറിയാം. ഈ ചെറുപ്പക്കാരനൊക്കെ ഇപ്പോൾ നല്ല പവറിലാണ് വരുന്നത്. അതെ അതെ, നമ്മളെ ക്യാപ്റ്റനൊക്കെ വരുന്നുണ്ട്. ആ ഫുട്ബോൾ കളിക്കാൻ ഒരു ടയർഡായൊരു കോലുണ്ട്. ഓൻ ആ നേരുന്ന ഗ്രൗണ്ടിൽ ഇങ്ങനെ ആൾക്കാരിട്ട് കൊടുക്കണ പന്തേറ്റ് ഓടുമ്പോ വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല. ടോപ്പ് വ്യൂ. നല്ലൊരു അനുഭവാട്ടോ, കാണാത്തവർക്കും വരാത്തവർക്കും. കാണാത്തവർക്ക് കണ്ട് ആസ്വദിക്കാം, അല്ലാത്തവർക്ക് അനുഭവിച്ച് ആസ്വദിക്കാം. എന്താ, ടോപ്പിലെത്തിയിട്ടില്ല. ഇനിയും ഒരു 1.5-2 കിലോമീറ്ററോളം നടക്കാണ്ട്. ആരും ടയർഡൊന്നും ആയിട്ടില്ല. ഞങ്ങൾ കയറുന്നതിനനുസരിച്ചുള്ളൊരു വ്യൂ നിങ്ങളെ കാണിക്കാണ്. ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരികയാണിത്. ഞങ്ങൾ ഓരോ സ്റ്റെപ്പ് മല കയറുന്നതിനനുസരിച്ചിട്ടാ. ഫ്രണ്ട്സൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ തൊട്ട ബാക്കിൽ തന്നെ ഉണ്ട് ക്യാമറയായിട്ട്. ഇതിൽ ഈ കാണുന്ന മല ഉണ്ടല്ലോ, ആ തടാകം പോലെ നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് കടലാണ്. അതെല്ലാം ആ മല കാണിച്ചു കൊടുത്തിട്ടാണ് മാമുക്കോയ പറഞ്ഞത്. ആ കാണാണ് ദുബായ് ചാടിക്കോളി. ഇത് റിയലാണ്, കളവല്ല. ഇപ്പം കുറച്ച് പുരോഗമനമൊക്കെ വന്ന് ടോട്ടലി സൂപ്പറാക്കിയിട്ടുണ്ട് മല. അതാണ് പിന്നെ പഴയ കാലത്ത് ഗൾഫിൽ വരുന്ന ആൾക്കാരൊക്കെ ഖോർഫക്കാനിലാണ് വരല്.
അതും ഫ്ലൈറ്റും ഷിപ്പും നല്ല പായിക്കപ്പലൊക്കെ കയറിയിട്ട് അവരൊക്കെ കുറച്ച് മക്കളൊക്കെ ഞങ്ങളെ കൂടെ ഉണ്ട്. ദയ്യാഷ്റഫ് ഇയാളെ ഫാദറൊക്കെ അങ്ങനെ വന്നാണ്. അതേപോലെ തന്നെ മുന്നിൽ നടക്കുന്ന ആളെ റിലേറ്റീവ്സ് കുറേ അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു വലിയ ചരിത്രം തന്നെയാണ്. അപ്പം ഞങ്ങൾ ഏതാണ്ട് ടോപ്പിലെത്താനായിട്ടുണ്ട്. കേരള എനർജി ഞങ്ങൾ ഏതാണ്ട് ടോപ്പിലെത്താറായി. കേരള എനർജി നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. എനർജിക്ക് കാണുമ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ഫൈനൽ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ റഷിലാണ് നിങ്ങൾക്ക് തോന്നും. അല്ല, കയറാൻ ഇനി പകുതി ബാക്കി കിടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷീണം മാറ്റിയാണ്. പിന്നെ ഈ വീഡിയോ ഒരു മിനിറ്റ്, ഈ വീഡിയോ പിടിക്കുമ്പോൾ എനിക്കുള്ള അഭ്യർത്ഥന എന്താ വെച്ചാൽ ചോദ്യങ്ങളൊന്നും ചോദിക്കരുതെന്ന്. കാരണം ഉത്തരം പറയാൻ പറ്റില്ല, ശ്വാസം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ അവരോട് ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. നമ്മളെ ക്യാപ്റ്റൻ എന്താ വളരെ പവർഫുൾ ആയിട്ടാണ്. അതെ, എവറസ്റ്റ് കീഴടക്കാണ് ആ ക്യാപ്റ്റൻ്റെ ലാസ്റ്റ് ലക്ഷ്യം. അതെ, തൊട്ടടുത്ത് എവറസ്റ്റ് കീഴടക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളതാ. അതെ, ഇതൊന്നും ഒന്നുമല്ല എന്ന് പറയുമ്പോ ഒരു കഥപ്പുണ്ട്, അത് നിങ്ങൾ വിശ്വസിക്കണ്ട. പക്ഷെ അതെ, ഇത് ഞങ്ങൾ ഏതാണ്ട് ലാസ്റ്റ് വീഡിയോ പോലെ ഉണ്ടാവും നിങ്ങൾക്ക് തോന്നും. പക്ഷെ ഇനി ഞങ്ങൾക്ക് ഒരുപാട് കേറാനുണ്ട്. ഹായ് ഗായ്സ്, ഇവിടെ ഞങ്ങൾ ടോപ്പിലാണുള്ളത്. വയസ്സായ ഞങ്ങൾ മാത്രമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പിന്നെ ചെറുപ്പക്കാരനായൊരു മുസ്തഫയും ബാക്കി ഞങ്ങളൊപ്പം പോകുന്ന അഞ്ചാളും പകുതിയാണ് ക്ഷീണിച്ച് താഴ്ത്തിരിക്കണം. ഞങ്ങൾക്ക് ഇനിയും കുറച്ചും കൂടി മോൾക്ക് കയറാനായി വിടും. അതെ, പിന്നെ അല്ല ഇപ്പം ഞങ്ങൾ കയറിയല്ലേ. ഇനി കയറാനുള്ള ഏറ്റവും ടോപ്പ് മലയാണിത്. അതായത് ഞങ്ങൾ വന്നതിപ്പം മുസ്തഫി അബ്ബാസാക്കി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനതിൻ്റെ തൊട്ട ബാക്കിൽ തന്നെ ഉണ്ട്. ഇവിടുന്നൊരു അര കിലോമീറ്ററും കൂടി ഉണ്ടാവും എന്ന് വിചാരിക്കാം. കയറിയൊക്കട്ടെ. ഞങ്ങൾ എട്ടംഗ സംഘത്തിൽ ഞങ്ങൾ മൂന്ന് പേര് ടോപ്പ് മലക്ക് മുകളിൽ എത്തി. ബാക്കിയുള്ളവരൊക്കെ പിൻവാങ്ങിക്കാണ് പിൻവാങ്ങിക്കാണ്. എവിടെ കാര്യമില്ല, അല്ല ചൂടുണ്ട് അല്ല വെയിലുണ്ട്, കാണാൻ തന്നെ കഴിഞ്ഞില്ല. ഇതാണ് ഇതിന്റെ എൻഡ്. സ്റ്റിക്ക് മാത്രമേ. ഇതൊരു വല്ലാത്ത അനുഭവം തന്നെ. ഞങ്ങളിത് കയറി തീരാനൊരു ഒന്നേകാ മണിക്കൂർ ഒന്നര മണിക്കൂറിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. എന്നാലും ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ക്ഷീണം പോയി. എത്താൻ കുറച്ച് ബുദ്ധിമുട്ടായി ലാസ്റ്റ് മലക്ക് മുകളിലെത്താൻ. പക്ഷേ എത്തിയപ്പം വല്ലാത്ത സുഖം. ഞങ്ങളിവിടെ കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പോകും. ഇപ്പം ഈ കാണുന്നത് ഏറ്റവും ടോപ്പ് എന്നുള്ള വ്യൂ, കടല് മല അതിൻ്റെ ഉള്ളിലെ വികസനത്തിന്റെ ഭാഗമായിട്ട് കോർഫക്കാനിൽ വരുന്ന ഓരോ ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ റെസിഡൻസി ഏരിയകളൊക്കെയാണ് ഇത്. സംഗതി പൊളിച്ച് കുറച്ച് ക്ഷീണുണ്ടെന്ന് മാത്രമാണ്. ഓക്കെ, അപ്പൊ ഇത് ടോപ്പ് എന്നുള്ള വ്യൂ ആണ്. ഇതൊരു വല്ലാത്ത അനുഭവം തന്നെ. ഞങ്ങൾക്ക് കയറി തീരാനൊരു ഒന്നേകാ മണിക്കൂർ ഒന്നര മണിക്കൂറിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. എന്നാലും ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ക്ഷീണം പോയി. എത്താൻ കുറച്ച് ബുദ്ധിമുട്ടായി ലാസ്റ്റ് മലക്ക് മുകളിലെത്താൻ. പക്ഷേ എത്തിയപ്പം വല്ലാത്ത സുഖം. ഞങ്ങളിവിടെ കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പോകും. ആ ഇരിക്കുന്നത് അബ്ബാസാക്കാണ്. എത്ര കൊല്ലായി അബ്ബാസാക്ക നിങ്ങളിവിടെ ഗൾഫ് ജീവിതം തുടങ്ങിയിട്ട്? 40 കൊല്ലായി യു എ ഇല്ലേ. ഏ, പക്ഷെ നിങ്ങൾ ഈ 40 കൊല്ലത്തെ ഇവിടുത്തെ യു എ ലൈഫിൽ ആദ്യമായിട്ടില്ല ഇങ്ങനത്തെ ഒരു അനുഭവം അല്ലേ? പല അനുഭവങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ മല ഞങ്ങൾ കയറുന്ന ആദ്യമായിട്ടാണ് അല്ലേ? തീർച്ചയായിട്ടും 40 വർഷം എന്നാൽ ജീവിതത്തിൻ്റെ ഭൂരിഭാഗം ഇവിടെ കഴിഞ്ഞ് അല്ലേ? അപ്പോൾ അതിൽ കിട്ടുന്ന ഏറ്റവും നല്ല അനുഭൂതി അനുഭവമാണ് തീർച്ചയായിട്ടും. ഇത് അബൂട്ടി അരീക്കോട്, ഞങ്ങളുടെ ടീം ക്യാപ്റ്റനാണ്. ആൾക്ക് ഇത്തരം വിനോദങ്ങളൊക്കെ വളരെ രസകരമായിട്ട് പിന്നെ പോകുന്ന ഒരാളാണ്. അദ്ദേഹത്തോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചോദിക്കുന്നുണ്ട്. അബുക്ക്, ഞങ്ങൾ എത്ര വർഷത്തോളമായി ഇപ്പോൾ ഇവിടെ പ്രവാസിയായിട്ട്? ഞാൻ പ്രവാസി ജീവിതം 91 തുടങ്ങിയതാണ്. ഒരു 15-16 വർഷത്തോളം സൗദിയിൽ ഉണ്ടായിരുന്നു. ഇപ്പം ഇവിടെ ഒരു 11 വർഷത്തോളമായിട്ട് ദുബായിലുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ഈ അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളോടൊക്കെ വളരെ താല്പര്യം ഉള്ള ഒരു മനുഷ്യനാണ് അല്ലേ? നല്ല താല്പര്യം തന്നെയാണ്. നാട്ടിൽ പോയാലും ഇവിടെ ആയാലൊക്കെ ഇതേപോലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുക, കുറച്ച് റിസ്ക് എടുത്ത് എന്തെങ്കിലും ചെയ്യുക, ഇതൊക്കെ എൻ്റെ ഒരു വിനോദത്തിൽപ്പെട്ടാണ്. പക്ഷെ ഞാൻ നാട്ടിൽ നിന്ന് വലിയ മലകളൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനത്തെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല. അത് കാടായിരുന്നു, കാട് റോഡാക്കി കയറി പോകണമല്ലോ. പക്ഷെ അത് അന്ന് നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇപ്പോഴത്തെ ഈ ആരോഗ്യം വെച്ചിട്ട് ഇങ്ങനെ ഒരു അഡ്വഞ്ചറിന് മുതിർന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കയറാൻ കഴിയുന്നൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷെ ഞാൻ അബ്ബാസാക്കിയും അതേപോലെ നമ്മുടെ മറ്റു ടീം ആത്മവിശ്വാസത്തോടെ കൂടി എക്സൈറ്റഡ് ആയിരുന്നു. അതെ,
അപ്പോൾ അത് കയറി ഇവിടെ എത്തി. ഞങ്ങൾക്ക് ഇറങ്ങാനുള്ളതുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുക്കണം. അപ്പോൾ എൻ്റെ ഗൾഫ് ജീവിതത്തിൽ ഞാനിപ്പം ഇവിടെ UAE വന്നിട്ട് പോവാത്ത സ്ഥലങ്ങൾ, സൗദിയിൽ നിന്ന് പിന്നെ ഇത്ര അനുഭവങ്ങളൊന്നുമില്ല. നമുക്ക് അങ്ങനെ പോകാനുള്ള ഫ്രീഡം ഒന്നും ഇല്ലല്ലോ. ജോലിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ജോലി റൂം ഇങ്ങനെ ഉണ്ടായിരുന്നു. UAE വന്ന് 11 വർഷം ശരിക്കും എൻജോയ് തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇത് നല്ലൊരു അനുഭവമാണ്. ഇതേപോലുള്ള സ്ഥലങ്ങൾ പോവും. അതിൻ്റെ ഇയാളൊരു പ്രത്യേകത, ബോട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിൽ നമ്മളൊക്കെ സാധാരണ ഗൾഫിൽ വന്ന ആളുകൾക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ നാട്ടിൽ പോകണം എന്ന് പറയും. പക്ഷെ ആള് നാട്ടിൽ എങ്ങനെ എൻജോയ് ചെയ്യുന്നു അതുപോലെ ഇവിടെ എൻജോയ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഈ അബൂട്ടി. കിട്ടുന്ന സമയം കിട്ടുന്ന ആരോഗ്യം വെച്ചിട്ട് എൻജോയ് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ ഒന്നിനും ഒന്നിനു വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മളെ കാത്തൊന്നും നിൽക്കില്ല. കിട്ടുന്ന അവസരങ്ങൾ അതാത് സമയത്ത് ഉപയോഗപ്പെടുത്തുക, സന്തോഷിക്കുക, അല്ലെങ്കിൽ കൂടെ ഉള്ളവരെ സന്തോഷിപ്പിക്കുക, ഇതൊക്കെയാണ് നമ്മളെ വിനോദം. ഇയാളാണ് ഞങ്ങളൊക്കെ ഒരു മോട്ടിവേറ്ററുമാണ്. ഞങ്ങളൊക്കെ ഇത്ര അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഒരാളും കൂടിയാണ്. അപ്പൊ ഇയാളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതൊരു വലിയൊരു ആത്മവിശ്വാസമാണ്. ഏത് വൈക്കും അബൂട്ടി ഉണ്ടോ, അരീക്കോട് അബൂട്ടി ഉണ്ടോ എന്നാ ഞങ്ങൾ ചോദിക്കുക. അബൂട്ടി ഉണ്ടെങ്കിൽ ഞങ്ങള് പിന്നെ ഞങ്ങൾ എങ്ങോട്ടാണ് എന്താണെന്നൊന്നും ആലോചിക്കാറില്ല. അവിടെ ഇറങ്ങലാണ്. അതെ അതെ, പ്രായമുള്ള ആളുകൾ ഇറക്കാം. അബൂട്ടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അബൂട്ടി ഉണ്ട് എങ്കിൽ. പിന്നെ നമ്മളെ മുസ്തഫ, നമ്മളെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു പ്രവാസിയാലും ഒരുപാട് പ്രയാസങ്ങൾ അവർക്ക് അതിജീവിക്കേണ്ടി വരും. നാട്ടിൽ പല പ്രശ്നങ്ങളുണ്ടാവും, ഇവിടെ പല പ്രശ്നങ്ങളുണ്ടാവും, ജോലി പ്രശ്നങ്ങളുണ്ടാവും. ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു എൻജോയ്മെന്റിന് പോകാൻ കഴിയില്ല. എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം. ഇത് നമ്മളെ അഷ്റഫ് കോൽപ്പാട്ട്. ക്യാമറ കുറച്ച് ക്ലിയർ കുറവുണ്ട്, എന്താ അറിയില്ല, വെളിച്ചത്തിന്റെ പ്രശ്നമാണ്. ഞങ്ങൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾ തന്നെയാണ്. വളരെ കാലമായിട്ട് നാട്ടിലായാലും വിദേശത്തായാലും കുറച്ച് ഒരു പ്രവാസ ജീവിതം നയിക്കുന്ന ആൾ തന്നെയാണ്. ബോംബെയിൽ കുറെ കാലം ഉണ്ടായിരുന്നു, അതിനുശേഷം ഇപ്പൊ ദുബായിലായിട്ട്. എത്ര വർഷമായി അഷ്റഫ് ദുബായിലായിട്ട്? 16 വർഷം. ഈ 16 വർഷത്തിന്റെ ഇടയില് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇതിനു മുമ്പ് 5 വർഷം മുമ്പേ മസാഫിയില് ചെറിയൊരു ട്രക്കിംഗ് കഴിച്ചിട്ടുണ്ട്. ഇതിന്റെ പകുതി പോലും വലുപ്പമില്ല, അത് മുഴുവനാക്കാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോ മുഴുവനാക്കാൻ പ്രതീക്ഷയില്ല. ബ്രോക്കറിന്റെ എല്ലാം കൂടെ പേരുടെ പ്രചോദനം കൊണ്ടാണ് അങ്ങനെ എത്തിക്കാൻ പറ്റി. അവസാനം കൊടി വരെ അതെ, ഇപ്പോഴാണ് ശരിക്കും അസ്റഫ് ഒന്നും കൂടെ എക്സൈറ്റഡ് ആയത്. കാരണം എന്താ വെച്ചാൽ, ഇതൊരിക്കലും കീഴടക്കാൻ കഴിയുന്നു വിചാരിച്ചിട്ടില്ല. അപ്പൊ കുറച്ച് വൈകിയാലും അഷ്റഫ് ഇവിടെ എത്തി. അഷ്റഫും സഖാക്കളും ഒന്നിച്ച് എത്തിയിട്ടുള്ളത് തീർച്ചയായിട്ടും വളരെ നല്ല അനുഭവമാണ്. ഇനിയും ഞങ്ങൾ ഇതേപോലുള്ള സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് അവിടെയൊക്കെ സന്ദർശിക്കും. ഓക്കെ. അപ്പൊ ഞങ്ങളേ ആ മല കീഴടക്കി താഴെത്തിനുള്ള അഭിപ്രായങ്ങൾ ഇങ്ങനെ പങ്കിടുന്നു. വില എത്തിക്കൊണ്ടിരിക്കണം ഓരോരുത്തരും. മലയിൽ താഴത്തേക്ക് ഇറങ്ങാൻ 40 മിനിറ്റ് ടൈം. അഷ്റഫ് എന്ത് ടയർഡായ മൊത്തം? ആ അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവും, ചൂട് കൂടി. മെയിൻ ആളെ അഭിപ്രായം ആരേക്കാം? അതാ ആളൊക്കെ 5 മാസം നാട്ടില് ഇവിടെ ചൂടിന്റെ ഒരു പ്രശ്നമാണ്. അതെ, പിന്നെ എത്ര കേറിയ ക്ഷീണം എന്ന് പറഞ്ഞ സാധനം അടുത്തു കൂടെ പോയില്ല. അവങ്ങ് പറഞ്ഞു അതാണ് വേറെ പ്രശ്നമൊന്നും ഇല്ല. ഇല്ല ഇല്ല, അതെ. എന്താ അഭിപ്രായം? നമ്മളെ ദൗത്യം പൂർത്തീകരിച്ച് നമ്മൾ ഇവിടെ എല്ലാവരും മലയുടെ മുകളിലെത്തി. പിന്നെ എല്ലാവർക്കും വളരെ സന്തോഷമായിട്ടുണ്ട്. രാവിലെ സുബീക്ക് പോകുന്നതാണ്. പിന്നെ എല്ലാവർക്കും വരുന്ന സമയത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കേറാൻ പറ്റുമോ ഇല്ല എന്നൊക്കെ. എല്ലാവരും കയറിയിട്ടുണ്ട്. പിന്നെ ഇറങ്ങി ഇവിടെ ഇപ്പൊ വന്നിരിക്കുകയാണ്. അപ്പൊ വളരെ ഒരു ആശ്വാസത്തോട് കൂടി തന്നെ. റഷീദ് എന്താ അഭിപ്രായം കുറിച്ചിട്ടുള്ള? അല്ല, എനിക്കിപ്പോ 2-ാമത്തെ അനുഭവം ഉള്ളത് ഇല്ലേ. ഞങ്ങളൊരു ഗൈഡും കൂടെയാണ് ഇപ്പൊ റഷീദ്. എന്നാലും വളരെ നല്ല അഭിപ്രായമാണ്.
അതെ, ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് അതിൽ മൻസൂർ വിജയിക്കുന്ന പറഞ്ഞ യാതൊരു സംശയമില്ല കാര്യത്തിൽ. ചൂട് അവന് ബാധിക്കാത്ത ഒരൊറ്റ സംഭവമുള്ളൂ ബ്രേക്ക്ഫാസ്റ്റ്. ഇതിനും വലിയ മര ഒന്നും ഉണ്ടെങ്കിൽ ഇതൊക്കെ തീർച്ചയായിട്ടും. അപ്പൊ ഞങ്ങളെല്ലാരും പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി ഇതേപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നെക്സ്റ്റ് ഡേ വരാം.